കോതമംഗലം ബ്ലോക്കിൽ കർഷകർക്ക് മഞ്ഞളും ഇഞ്ചിയും അടങ്ങുന്ന കിറ്റുകൾ കൈമാറി. പഞ്ചായത്തിന്റെ 2026-27 വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയായിരുന്നു വിതരണം. 1 കിലോ സേലം മഞ്ഞളും 1 കിലോ വിയറ്റ്നാം ഇഞ്ചിയും അടങ്ങുന്ന കിറ്റുകളാണ് നൽകിയത്. കൃഷി ശക്തിപ്പെട്ടാൽ നാട് സമൃദ്ധിപ്പെടുമെന്ന ആശയം മുൻനിർത്തി കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2026-27 വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കർഷകർക്ക് 1 കിലോ സേലം മഞ്ഞളും 1 കിലോ വിയറ്റ്നാം ഇഞ്ചിയും അടങ്ങുന്ന കിറ്റുകൾ വിതരണം ചെയ്തു. വ്യാഴാഴ്ച രാവിലെയായിരുന്നു വാരപ്പെട്ടി പഞ്ചായത്ത് തല ഉദ്ഘാടനവും വിതരണവും. പഞ്ചായത്തിലെ കർഷക ഗ്രൂപ്പുകൾക്ക് കിറ്റുകൾ നൽകി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സംഗീത പ്രതീഷ് വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2026-27 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാം ഇന്നിവിടെ ഇഞ്ചി മഞ്ഞൾ വിത്ത് വിതരണം ചെയ്യുകയാണ്. അതോടൊപ്പം നാളെ വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് 2026-27 വാർഷിക പദ്ധതിയിൽ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിവിധ അടുക്കള തോട്ടത്തിന് ആവശ്യമായ വിവിധങ്ങളായ പച്ചക്കറി തൈകളും നാം ഇവിടെ വിതരണം ചെയ്ത് വരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, വിഷരഹിതമായ പച്ചക്കറികൾ എന്നതിൻ്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്ന് നാം ചിന്തിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ചെറുകിട നാമമാത്ര കർഷകരെ പ്രോത്സാഹിപ്പിക്കുവാനും അവരുടെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുവാനും വേണ്ടിയാണ് നാം വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൻ്റെയും കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഇവിടെ ഇഞ്ചി മഞ്ഞൾ വിത്തുകളും പച്ചക്കറി തൈകളും വിതരണം ചെയ്യുന്നത്. എല്ലാ കർഷകരും ഈ ഒരു അവസരം പൂർണ്ണമായും വിനിയോഗിക്കണം. തങ്ങളുടെ ആത്മവിശ്വാസം വളർത്തിക്കൊണ്ട് അല്ലെങ്കിൽ പ്രിയപ്പെട്ടവർക്ക് ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഒരു വിഷരഹിതമായ അടുക്കളത്തോട്ടം ഇവിടെ വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഒട്ടുമിക്ക കുടുംബങ്ങൾക്കും സാധ്യമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അജാസ് ഇറക്കൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PA യൂസഫ്, വാർഡ് മെമ്പർമാരായ സജിത ഗോപി, ബിനോയ് NV, PP കുട്ടൻ, ആൻസി ഹാരിസ്, അജ്മി അൻസാരി, TN ശശി, ഉമൈബ അഷ്റഫ്, അരുൺ അയ്യപ്പൻ, പ്രിയ സന്തോഷ്, അനീഷ്, ശ്രീകല C, നിർമ്മല മോഹനൻ, കൃഷി ഓഫീസർ സൗമ്യ, ഉബൈസ്, വാരപ്പെട്ടി പഞ്ചായത്തിലെ കർഷക ഗ്രൂപ്പുകളിൽ ഉൾപ്പെട്ട കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. മീഡിയ 60 കോതമംഗലം.